പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങളുടെ കലവറയൊരുക്കി ANC നാച്ചുറൽ ഫുഡ് ഇൻഡസ്ട്രീസ് ആനപ്പന്തിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പേരാവൂർ MLA അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ആനപ്പന്തി പള്ളി വികാരി ഫാദർ ബിജു തേലക്കാട്ട് അനുഗ്രഹ പ്രാർത്ഥന നടത്തി. NFTI MD ഷിജോ കാഞ്ഞമല സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ മെഷീനുകളുടെ സ്വിച്ച് ഓൺ കർമ്മവും ചടങ്ങിൽ നടന്നു. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, കണ്ണൂർ ജില്ലാ വ്യവസായ വകുപ്പ് ഓഫീസർ, SBI പ്രതിനിധി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, അങ്ങാടിക്കടവ് ആനപ്പന്തി, എടൂർ കീഴ്പ്പള്ളി പ്രസിഡന്റുമാർ തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കീഴ്പ്പള്ളി യൂണിറ്റ് പ്രസിഡന്റ് സണ്ണി പൂവത്തിങ്കൽ ആദ്യ വിൽപ്പന നടത്തി. ഭവന നിർമ്മാണത്തിന് വേണ്ടി നീക്കിവെച്ച തുക കൈമാറ്റം തോമസ് കാഞ്ഞമല നിർവഹിച്ചു. നിമ്മി ഷിജോ ചടങ്ങിന് നന്ദി പറഞ്ഞു. നമ്മുടെ ഉൽപ്പന്നങ്ങൾ അതിനെ വാല്യൂ ആഡഡ് പ്രോഡക്റ്റായി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി അവരെ മാറ്റിക്കൊണ്ടുണ്ട്. അതിന് വില ലഭിക്കുക, ന്യായമായ വിലയിൽ അത് മാർക്കറ്റിൽ എത്തിക്കുക, അതാണ് ഇതിൻ്റെ ഒന്നാമത്തെ ദൗത്യമെങ്കിൽ രണ്ടാമത്തെ കാര്യം ഒരുപക്ഷെ അതിനേക്കാൾ പ്രാധാന്യമുള്ളതാണ് ഗുണനിലവാരമുള്ള കലർപ്പില്ലാത്ത മായം ചേരാത്ത രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ലഭിക്കുക. ഭക്ഷ്യവസ്തുക്കളെ തന്നെ അതിനെ പ്രോസസ് ചെയ്ത് അതിനെ ക്രമീകരിച്ചിട്ട് അതിനെ നന്നാക്കി എടുത്തുകൊണ്ടാണ് ഉണങ്ങി പൊടിച്ച് ഉപയോഗപ്രദമായ രൂപത്തിൽ നമ്മുടെ മുളകാണെങ്കിലും മല്ലിയാണെങ്കിലും അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ നമുക്ക് സാധിച്ച വിഭവങ്ങളിലേക്ക് ചേർക്കാൻ സാധിക്കുന്ന രൂപത്തിൽ അതിനെ സജ്ജീകരിക്കുക എന്നുള്ളത് കൂടിയാണ് ഈ നല്ല നിലയിൽ ആരംഭിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ ലക്ഷ്യം. ഞാൻ ഇതിന്റെ അകം മുഴുവൻ കേൾക്കണ്ടു ചെയ്യു ചിജോയിൽ പ്രഭാഷണം ഞങ്ങളോട് കാണിച്ചു തന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഭാഗം മോഹണിൽ ഇത് ഉണക്കുന്നതാണ്. സോളാർ ലൈറ്റിന്റെ സൗകര്യത്തിൽ, സോളാർ എനർജിയുടെ സൗകര്യത്തോടുകൂടി തുടങ്ങുന്ന നിലയിൽ നമ്മുടെ ഭക്ഷ്യവസ്തുക്കൾ മുളകും മല്ലിയും ഇഞ്ചിയും മഞ്ഞളും എല്ലാം ഉണക്കിയെടുക്കാം. എന്നോട് നവാത്ത അതിന്റെ അകത്തേക്ക് കയറുന്നു എന്ന് പറഞ്ഞപ്പോൾ നല്ല ചൂടാണ്, പുറത്തുനിന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞ്. അപ്പൊ നല്ല ചൂടിൽ വേഗത്തിൽ സാധനങ്ങൾ ഒഴുക്കിയെടുക്കാൻ വേണ്ടി, ഉണക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെയുള്ള വീട്ടമ്മമാർ ഈ സൗകര്യം മനസ്സിലാക്കണം. നേരത്തെ ഇത് എടൂരിൽ നന്നായിട്ട് പ്രവർത്തിച്ച് വിജയിച്ചു. അതിന്റെ ബലത്തിലാണ്, പിന്തുണയിലാണ്, അനുഭവ സമ്പത്തിലാണ്, ബാങ്കിന്റെയും വ്യവസായ വകുപ്പിന്റെയും സഹകരണത്തിലാണ് നമ്മുടെ കാർഷിക ഭൂമി. യാനപ്പന്തി അങ്ങാടിക്കടവ് എന്ന് പറഞ്ഞാൽ അതൊരു കാർഷിക ഭൂമിയാണ്. ആ കാർഷിക ഭൂമി പട്ടണത്തിൽ നിന്ന് അല്പം മാറി ഒരു കൃഷി അധിഷ്ഠിത വ്യവസായമാണ്. കാർഷിക മേഖലയ്ക്കും ഉത്തേജനമാണ്, അതെല്ലാവരുടെയും സഹകരണം ഉണ്ടാക്കണം.